തിരുവനന്തപുരം ജനറൽ ആശുപത്രിയിലെ ആർഎംഒയെ സസ്പെൻഡ് ചെയ്തു. കൈക്കൂലി വാങ്ങി ഹെൽത്ത് കാർഡ് നൽകിയ സംഭവത്തിലാണ് സസ്പെൻഷൻ. നടപടി മാതൃഭൂമി ന്യൂസ് വാർത്തയെ തുടർന്ന്. ഹെൽത്ത് കാർഡ് സർട്ടിഫിക്കറ്റിന് കൈക്കൂലി ചോദിച്ചു വാങ്ങി ഡോക്ടർമാർ. ഒരു പരിശോധനയും ഇല്ലാതെയാണ് വ്യാജ സർട്ടിഫിക്കറ്റുകൾ നൽകുന്നത്. 100 രൂപ മുതൽ 300 രൂപ വരെയാണ് ഡോക്ടർമാർ കൈക്കൂലിയായി ചോദിച്ചു വാങ്ങുന്നത്. ഡോക്ടർമാരുടെ അട്ടിമറി തെളിവുസഹിതം പുറത്തുവിട്ട് മാതൃഭൂമി ന്യൂസ്. ഹോട്ടൽ ജീവനക്കാർക്ക് ഏർപ്പെടുത്തിയ ഹെൽത്ത് കാർഡിൽ വൻ അട്ടിമറി. കൈക്കൂലി വാങ്ങി ഡോക്ടർമാർ ഹെൽത്ത് കാർഡിനുള്ള വ്യാജ സർട്ടിഫിക്കറ്റുകൾ നൽകുന്നു. എച്ച്ഐവി മുതൽ ടിബി വരെയുള്ള പരിശോധനകൾ നടത്തി നൽകേണ്ട സർട്ടിഫിക്കറ്റിൽ അട്ടിമറി നടത്തുന്നത് മാതൃഭൂമി ന്യൂസ് തെളിവുസഹിതം പുറത്തുവിട്ടു. ഹെൽത്ത് കാർഡ് സംബന്ധിച്ച് ഡോക്ടർക്കെതിരെ ഉയർന്ന ആരോപണത്തിൽ ആരോഗ്യവകുപ്പ് മന്ത്രി വീണ ജോർജ് അന്വേഷണത്തിന് നിർദ്ദേശം നൽകി. ഇതു സംബന്ധിച്ച് അടിയന്തരമായി അന്വേഷണം നടത്തി നടപടിയെടുക്കാൻ ആരോഗ്യവകുപ്പ് ഡയറക്ടർമാർക്ക് മന്ത്രിയുടെ നിർദ്ദേശം. പൊതുജനാരോഗ്യ സംരക്ഷണത്തിലും ഭക്ഷ്യസുരക്ഷയിലും സർക്കാർ ശക്തമായ പ്രവർത്തനങ്ങൾ നടത്തുമ്പോൾ അതിനെ അട്ടിമറിക്കാൻ ശ്രമിക്കുന്നവർക്കെതിരെ നടപടിയുണ്ടാകുമെന്ന് മന്ത്രി. ഹെൽത്ത് കാർഡിന്റെ പേരിൽ കൈക്കൂലി വാങ്ങുന്നത് ആരോഗ്യവകുപ്പിന് അപമാനകരമെന്ന് പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ. ഇതുവരെ കൊടുത്ത ഹെൽത്ത് കാർഡുകൾ പിൻവലിക്കണം, യാതൊരു തയ്യാറെടുപ്പും ഇല്ലാതെയാണ് ഹെൽത്ത് കാർഡ് നടപ്പാക്കുന്നത് പ്രഖ്യാപിച്ചതെന്നും പ്രതിപക്ഷ നേതാവ്. ഏത് മാരകമായ രോഗമുള്ളവർക്കും ഏത് പകർച്ചവ്യാധിയുള്ള ആൾക്കും റെസ്റ്റോറൻറ്റുകളിൽ പോയി ഭക്ഷണം ഉണ്ടാക്കാനോ ഭക്ഷണം കൈകാര്യം ചെയ്യാനോ പറ്റുന്ന രീതിയിലേക്ക് ഹെൽത്ത് കാർഡ് മാർക്കറ്റിൽ വാങ്ങിക്കാൻ കിട്ടുമെന്ന് പറയുന്നത് ആരോഗ്യവകുപ്പിന് അപമാനകരമായ കാര്യമാണ്. അതുകൊണ്ട് അടിയന്തരമായി ഇപ്പോൾ കൊടുത്തിരിക്കുന്ന ഹെൽത്ത് കാർഡുകളെല്ലാം നിർത്തിവെച്ച് വളരെ നന്നായി ഇത് നൽകുന്നതിന് വേണ്ടിയിട്ടുള്ള സുതാര്യമായ നടപടിക്രമം ആരംഭിക്കണം എന്ന് ഞങ്ങൾ ആവശ്യപ്പെടുന്നു. ഏത് മാരകമായ രോഗം. മാധ്യമപ്രവർത്തകൻ സിദ്ദിഖ് കാപ്പൻ ജയിൽ മോചിതനായി. അറസ്റ്റിലായി 2 വർഷവും 3 മാസങ്ങൾക്കും ശേഷമാണ് കാപ്പന്റെ മോചനം. കള്ളപ്പണ നിരോധന നിയമപ്രകാരം രജിസ്റ്റർ ചെയ്ത ഇഡി കേസിൽ അലഹബാദ് ഹൈക്കോടതി ജാമ്യം അനുവദിച്ചതിന് പിന്നാലെയാണ് കാപ്പൻ പുറത്തിറങ്ങിയത്. പിന്തുണച്ച മാധ്യമപ്രവർത്തകർക്കും പൊതുസമൂഹത്തിനും നന്ദി പറഞ്ഞു കാപ്പൻ. കരുനാഗപ്പള്ളിയിൽ സിപിഎം നേതാക്കൾ ഉൾപ്പെട്ട ലഹരി കേസിനെ ചൊല്ലി നിയമസഭയിൽ ഭരണ പ്രതിപക്ഷ വാക്പോര്. മാത്യു കുഴൽനാടൻ എംഎൽഎ നൽകിയ അടിയന്തര പ്രമേയ നോട്ടീസിന്മേലുള്ള ചർച്ചയ്ക്കിടെയാണ് ബഹളം. സ്പീക്കർക്കെതിരെ മാത്യു കുഴൽനാടൻ ക്ഷുഭിതനായി. സ്പീക്കർ സഭ നിയന്ത്രിക്കണമെന്ന് മാത്യു കുഴൽനാടൻ ആവശ്യപ്പെട്ടു. സിപിഎമ്മിനെ കുറിച്ച് അസംബന്ധം വിളിച്ചു പറയുകയാണെന്ന് മുഖ്യമന്ത്രി. അവതരിപ്പിച്ച കാര്യം ബഹുമാനപ്പെട്ട മന്ത്രിയാണ് മറുപടി പറയുക. എനിക്ക് ഇവിടെ പറയാനുള്ളത്, ഒരു ബഹുമാനായ അംഗത്തിന് ചേർന്നെ നോക്കിക്കൊണ്ടാണെങ്കിലും സിപിഐഎം പോലുള്ള ഒരു പാർട്ടിയെക്കുറിച്ച് എന്ത് അസംബന്ധവും വിളിച്ചു പറയാനുള്ള ഒരു വേദിയാക്കി ഈ നിയമസഭയെ മാറ്റാൻ പറ്റില്ല. എന്താണ് അദ്ദേഹം ഇവിടെ അവതരിപ്പിച്ച കാര്യങ്ങൾ? എന്താണ് അദ്ദേഹം ഉദ്ദേശിക്കുന്നത്? എന്തും വിളിച്ചു പറയാൻ പറ്റുന്ന ഒരാളാണെന്നുള്ളത് കൊണ്ട് കോൺഗ്രസ് പാർട്ടി അദ്ദേഹത്തെ ചുമതലപ്പെടുത്തിയതാണ്. ഇങ്ങനെയാണോ സഭയിൽ കാര്യങ്ങൾ അവതരിപ്പിക്കുന്നത്? ഈ രീതിയിലാണ് അടിയന്തര പ്രമേയം അവതരിപ്പിക്കേണ്ടത്? സർ, എന്തിനും ഒരു അതിര് വേണം, ആ അതിര് ലംഘിച്ചു പോകാൻ പാടില്ല. ലഹരി കേസുകളിൽ സിപിഎം ബന്ധം പുറത്തു കൊണ്ടുവരാനാണ് അടിയന്തര പ്രമേയമെന്ന് മാത്യു കുഴൽനാടൻ എംഎൽഎ. സിപിഎമ്മിലെ ഒരു വിഭാഗം നേതാക്കൾ പാർട്ടി ഓഫീസുകളുടെ ചവിട്ടുപടി കയറുന്നത് മയക്കുമരുന്ന് മാഫിയയുടെ ബലത്തിലാണ്. 1 കോടി രൂപയുടെ ലഹരി വിറ്റ കേസിൽ മന്ത്രി സംരക്ഷണമൊരുക്കുന്നുവെന്നും മാത്യു കുഴൽനാടൻ. ഗോവയിൽ കണ്ടെത്തിയ ദീപകിനെ ഇന്ന് നാട്ടിലെത്തിക്കും. ദീപകിനെയും കൊണ്ട് പോലീസ് ആദ്യമെത്തുക വടകര ജില്ലാ ക്രൈംബ്രാഞ്ച് ഓഫീസിൽ. ഡിവൈഎസ്പി ആർ ഹരിദാസ് ദീപകിന്റെ വിശദമായ മൊഴി രേഖപ്പെടുത്തും. മജിസ്ട്രേറ്റിന് മുന്നിൽ ഹാജരാക്കിയ ശേഷം ബന്ധുക്കളോടൊപ്പം ദീപകിനെ വിട്ടയക്കും. അഡ്വക്കേറ്റ് സൈബി ജോസിനെതിരായ എഫ്ഐആർ മൂവാറ്റുപുഴ വിജിലൻസ് കോടതിയിൽ സമർപ്പിച്ചു. എറണാകുളം സെൻട്രൽ പോലീസാണ് എഫ്ഐആറും അനുബന്ധ രേഖകളും കോടതിയിൽ സമർപ്പിച്ചത്. ഹൈക്കോടതി വിജിലൻസ് റിപ്പോർട്ടും കൊച്ചി സിറ്റി പോലീസ് കമ്മീഷണറുടെ റിപ്പോർട്ടും കോടതിക്ക് കൈമാറി. ജഡ്ജിമാരുടെ പേരിൽ കക്ഷികളിൽ നിന്നും കോഴ വാങ്ങിയെന്ന ആരോപണത്തിൽ ഹൈക്കോടതി അഭിഭാഷകനായ സൈബി ജോസ് കിടങ്ങൂരിനെതിരെ പ്രത്യേക സംഘം ഇന്ന് അന്വേഷണ നടപടികൾ തുടങ്ങുമെന്ന് സൂചന. ക്രൈംബ്രാഞ്ച് എ ഡി ജി പി ദർവേഷ് സാഹിബിന്റെ മേൽനോട്ടത്തിൽ എസ് പി കെ സുദർശന്റെ നേതൃത്വത്തിലാണ് അന്വേഷണം. ഇന്നലെ വൈകിട്ടാണ് ഡി ജി പിയുടെ നിർദ്ദേശത്തെ തുടർന്ന് എറണാകുളം സെൻട്രൽ പോലീസ് സൈബിക്കെതിരെ കേസെടുത്തത്. അട്ടപ്പാടിയിലും ധോണിയിലും വീണ്ടും കാട്ടാനിറങ്ങി. മായാപുരം, പെരുന്തുരുത്തി എന്നിവിടങ്ങളിലാണ് ആനയിറങ്ങിയത്. മായാപുരത്ത് ക്വാറിയുടെ മതിൽ ആന തകർത്തു. അഗളി സ്വദേശി പോൾ മാത്യുവിന്റെ 450 വാഴകൾ കാട്ടാനകൾ നശിപ്പിച്ചു. ഇടുക്കിയിലെ കാട്ടാന ശല്യത്തിൽ ആർആർടി സംഘം നാളെ ജില്ലയിലെത്തും. ആനകളെയും സ്ഥലവും നിരീക്ഷിക്കും. അതേസമയം ഡോക്ടർ അരുൺ സക്കറിയ ഉടൻ ഇടുക്കിയിലേക്ക് എത്തില്ല. നെന്മേനി പാടിപ്പറമ്പിൽ ചത്ത നിലയിൽ കണ്ടെത്തിയ കടുവയുടെ പോസ്റ്റ്മോർട്ടം നടപടികൾ ആരംഭിച്ചു. 1.5 വയസ്സുള്ള ആൺകടുവ ഇന്നലെയാണ് ചത്തത്.
തൃശൂർ ഗണേശമംഗലത്ത് റിട്ടയേർഡ് അധ്യാപികയെ തലക്കടിച്ച് കൊലപ്പെടുത്തിയ കേസിൽ പ്രതി പിടിയിൽ. ഗണേശമംഗലം സ്വദേശി ജയരാജാണ് അറസ്റ്റിലായത്. അധ്യാപികയുടെ ആഭരണം ഇയാളുടെ വീട്ടിൽ നിന്നും കണ്ടെത്തി. സംസ്ഥാനത്ത് മഴയ്ക്ക് സാധ്യതയെന്ന് കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രം. മധ്യതെക്കൻ കേരളത്തിൽ ഒറ്റപ്പെട്ട മഴയ്ക്ക് സാധ്യത. 45 മുതൽ 55 കിലോമീറ്റർ വരെ വേഗതയിൽ കാറ്റ് വീശാനും സാധ്യതയുണ്ട്. ബംഗാൾ ഉൾക്കടലിലെ ന്യൂനമർദ്ദം ശ്രീലങ്കൻ തീരത്ത് കരയിൽ പ്രവേശിച്ചു. തലസ്ഥാനത്തെ ആശങ്കയിലാഴ്ത്തി മന്ദുരോഗം പടരുന്നു. തിരുവനന്തപുരം പോത്തൻകോട് അതിർത്തി തൊഴിലാളികൾക്കിടയിലാണ് രോഗവ്യാപനം. കഴിഞ്ഞ രണ്ടാഴ്ചയ്ക്കിടെ മാത്രം 18 പേർക്ക് രോഗം സ്ഥിരീകരിച്ചു. രോഗം പടരുന്ന ക്യാമ്പുകളിൽ ആരോഗ്യവകുപ്പ് ഉദ്യോഗസ്ഥർ പരിശോധന നടത്തി. പ്രബന്ധത്തിൽ പിശക് പറ്റിയത് തെറ്റായിപ്പോയെന്ന് ചിന്താ ജെറോം സമ്മതിച്ചെന്ന് ചങ്കമ്പുഴയുടെ മകൾ ലളിത. ഒരു വിദ്യാർത്ഥിയെന്ന നിലയിൽ ചിന്തയോട് ക്ഷമിക്കും. പ്രബന്ധം തയ്യാറാക്കാൻ സഹായിച്ച ഗൈഡിന് പിശക് പറ്റാൻ പാടില്ലായിരുന്നു. പ്രബന്ധ പുസ്തക രൂപത്തിലാക്കുമ്പോൾ പറ്റിയ തെറ്റ് തിരുത്താമെന്ന് ചിന്ത പറഞ്ഞുവെന്നും ലളിത മാതൃഭൂമി ന്യൂസിനോട്. ഞാൻ പറഞ്ഞു, ചിന്ത ഒരു സ്റ്റുഡൻ്റ് ആണ്, ആ നിലയ്ക്ക് എനിക്ക് അത് അംഗീകരിക്കാം തെറ്റ് പറ്റിയതാണെന്ന്. പക്ഷേ ഞാൻ കുറ്റപ്പെടുത്തുന്ന ഗൈഡ്സിനെയാണ്. മാതൃഭൂമി അന്താരാഷ്ട്ര അക്ഷരോത്സവത്തിന് കനകക്കുന്നിൽ തുടക്കമായി. ചരിത്രത്തിന്റെ നിഴലിൽ ഭാവിയുടെ വെളിച്ചത്തിൽ എന്നതാണ് മാതൃഭൂമിയുടെ ശതാബ്ദി വർഷത്തിൽ നടക്കുന്ന സാഹിത്യോത്സവത്തിന്റെ ആശയം. എം ടി വാസുദേവൻ നായർ മുഖ്യാതിഥിയായി. വൈകിട്ട് 6 മുഖ്യമന്ത്രി പിണറായി വിജയൻ ഔദ്യോഗിക ഉദ്ഘാടനം നിർവഹിക്കും. എഫ് പി ഒ നീക്കം ഉപേക്ഷിച്ചെങ്കിലും ഓഹരി വിപണിയിൽ അദാനിക്ക് തിരിച്ചടി തുടരുന്നു. വരും ദിവസങ്ങളിൽ കൂടുതൽ തിരിച്ചടിയാണ് ഓഹരി മൂല്യത്തിൽ അദാനി കമ്പനികളെ കാത്തിരിക്കുന്നതെന്ന് സൂചന. ഇതോടൊപ്പം സമ്പന്നരുടെ പട്ടികയിലും ദിനം പ്രതി അദാനി ഗ്രാഫ് താഴേക്ക് പതിക്കുകയാണ്. എഫ് പി ഒ പിൻവലിക്കാനുള്ള തീരുമാനം നിലവിലെ പ്രവർത്തനങ്ങളെയും ഭാവി പദ്ധതികളെയും ബാധിക്കില്ലെന്ന് ഗൌതം അദാനി. നിക്ഷേപകരുടെ താൽപര്യമാണ് തനിക്ക് പ്രധാനം. വിപണി സ്ഥിരത കൈവരിച്ച ശേഷം വിപണി തന്ത്രങ്ങൾ വിശദമായി പരിശോധിക്കുമെന്നും അദാനി. അദാനി വിഷയത്തിൽ പാർലമെന്റിൽ ചർച്ച വേണമെന്ന് മല്ലികാർജ്ജുൻ ഖാർഗെ. ഹിഡൻബർഗ് റിപ്പോർട്ട് പുറത്തുവിട്ടതിൽ ഞെട്ടിപ്പിക്കുന്ന സാമ്പത്തിക തട്ടിപ്പിന്റെ വിവരങ്ങളുമുണ്ട്. അന്വേഷണ വിവരങ്ങൾ പൊതുജനമധ്യത്തിൽ വെക്കണം. സുപ്രീംകോടതി ചീഫ് ജസ്റ്റിസിന്റെ മേൽനോട്ടത്തിലുള്ള അന്വേഷണമോ ജെ പി സി അന്വേഷണമോ വേണമെന്നും മല്ലികാർജ്ജുൻ ഖാർഗെ. കേന്ദ്ര ബജറ്റ് എല്ലാ സംസ്ഥാനത്തോടും തുല്യനീതി പുലർത്തിയെന്ന് കെ സുരേന്ദ്രൻ. മുഖ്യമന്ത്രി പിണറായി വിജയനും ധനകാര്യമന്ത്രി കെ എൻ ബാലഗോപാലും ബജറ്റിനെ വിമർശിക്കുന്ന നിഷേധാത്മക നിലപാട് സ്വീകരിച്ചു. രാജ്യത്തിന്റെ പുരോഗതിക്കായുള്ള സമഗ്ര ബജറ്റാണിത്. കേരളത്തിന് ഒന്നും ലഭിച്ചില്ല എന്നത് കണ്ണടച്ച ഇരുട്ടാക്കലെന്നും കെ സുരേന്ദ്രൻ. സിനിമയിൽ താൻ നേരിടേണ്ടി വന്ന കാസ്റ്റിംഗ് കൌച്ചിനെ കുറിച്ച് വെളിപ്പെടുത്തി തെന്നിന്ത്യൻ സൂപ്പർ താരം നയൻതാര. ഒരു സിനിമയിലെ പ്രധാന വേഷം ലഭിക്കാൻ ചില വിട്ടുവീഴ്ചകൾക്ക് തയ്യാറാവണമെന്ന് തന്നോട് ഒരാൾ ആവശ്യപ്പെട്ടതായി നയൻതാരയുടെ വെളിപ്പെടുത്തൽ. കോഴിക്കോട് പഞ്ചാബ് നാഷണൽ ബാങ്ക് തട്ടിപ്പ് കേസിലെ പ്രതി മുൻ മാനേജർ എം പി റിജിൽ ജാമ്യത്തിലിറങ്ങി. കോഴിക്കോട് ജില്ലാ സെഷൻസ് കോടതിയാണ് റിജിലിന് ജാമ്യം അനുവദിച്ചത്. പഞ്ചാബ് നാഷണൽ ബാങ്കിലെ വിവിധ അക്കൌണ്ടുകളിലെ പണം മാനേജറായിരിക്കെ സ്വന്തം അക്കൌണ്ടിലേക്ക് മാറ്റിയെന്നായിരുന്നു കേസ്. ആഗോള വെല്ലുവിളികളെ നേരിടാൻ ഇന്ത്യയുമായുള്ള സഹകരണം വിപുലീകരിക്കുമെന്ന് അമേരിക്ക. സാങ്കേതിക മേഖലകളിൽ ഉൾപ്പെടെ സഹകരണം ശക്തമാക്കുമെന്ന് ദേശീയ സുരക്ഷാ ഉപദേഷ്ടാവ് അജിത് ഡോവലുമായുള്ള ചർച്ചയിൽ ഉറപ്പുവരുത്തിയതായി യുഎസ് സെക്രട്ടറി ആന്റണി ബ്ലിങ്കൺ. എൻഐഎ അറസ്റ്റ് ചെയ്ത എസ് ഡി പി ഐ അംഗത്തിന് അവധി അനുവദിക്കുന്നതിനെ ചൊല്ലി ഈരാറ്റുപേട്ട നഗരസഭയിൽ രാഷ്ട്രീയ വിവാദം. ഇന്നലെ ചേർന്ന കൌൺസിൽ യോഗത്തിൽ ഇ പി അൻസാരിക്ക് അവധി ആവശ്യപ്പെട്ട് എസ് ഡി പി ഐ അവതരിപ്പിച്ച പ്രമേയത്തെ എൽ ഡി എഫ് അംഗങ്ങൾ എതിർത്തിരുന്നു. അമേരിക്ക, ഓസ്ട്രേലിയ, യു കെ ത്രികക്ഷി സുരക്ഷാ സഖ്യത്തിനെതിരെ ചൈന. സഖ്യം സൈനിക ഏറ്റുമുട്ടലിന് ആക്കം കൂട്ടുകയും ആണവ വ്യാപന സാധ്യതകൾ സൃഷ്ടിക്കുകയാണെന്നും ചൈനീസ് വക്താവ് മാവോ നിങ് ആരോപിച്ചു. തെരഞ്ഞെടുപ്പ് വൈകിപ്പിക്കാൻ അടിയന്തരാവസ്ഥ നീട്ടി മ്യാൻമർ. 6 മാസത്തേക്ക് അടിയന്തരാവസ്ഥ നീട്ടുന്നതായി സൈനിക ഭരണകൂടം അറിയിച്ചു. സൈനിക അട്ടിമറിക്കെതിരെ ഉയർന്ന പ്രതിഷേധത്തിന് പിന്നാലെയാണ് തീരുമാനം. ഇതോടെ ഓഗസ്റ്റിൽ നടക്കേണ്ട തെരഞ്ഞെടുപ്പ് മാറ്റിയേക്കും. തൃശൂർ തിരൂരിൽ ചക്ക മുറിക്കുന്നതിനിടെ വീട്ടമ്മയുടെ മാല കവർന്ന പ്രതി അറസ്റ്റിൽ. കുപ്രസിദ്ധ മോഷ്ടാവ് കൂമൻ ജോളിയാണ് പോലീസ് പിടിയിലായത്. വിയൂർ പോലീസ് പരിസരത്തെ സിസിടിവി ക്യാമറകൾ ദൃശ്യങ്ങൾ പരിശോധിച്ച് നടത്തിയ അന്വേഷണത്തിലാണ് സമാനമായ നിരവധി കേസുകളിൽ പ്രതിയായ മോഷ്ടാവിനെ തിരിച്ചറിഞ്ഞത്. സ്പാനിഷ് ലീഗ് ഫുട്ബോളിൽ വമ്പന്മാരായ ബാഴ്സലോണയ്ക്ക് ജയം. 1-2 റയൽ ബെസ്റ്റിനെയാണ് ബാഴ്സ പരാജയപ്പെടുത്തിയത്. റഫീനയും ലെവൻഡോസ്കിയും ബാഴ്സയ്ക്കായി ഗോളുകൾ നേടി. ജയത്തോടെ ബാഴ്സ പോയിന്റ് പട്ടികയിൽ 1-ാം സ്ഥാനത്ത് തുടരുകയാണ്. വിരമിക്കൽ സൂചന നൽകി ഫുട്ബോൾ ഇതിഹാസം ലയണൽ മെസ്സി. ലോകകപ്പ് നേട്ടത്തോടെ കരിയറിലെ നേട്ടങ്ങൾ പൂർണ്ണമായതായും ഇനി ഒന്നും നേടാൻ ബാക്കിയില്ലെന്നും മെസ്സി വ്യക്തമാക്കി. റേഡിയോ എഫ് എമ്മിന് നൽകിയ അഭിമുഖത്തിലായിരുന്നു മെസ്സിയുടെ പ്രതികരണം.
ഇന്ത്യൻ സൂപ്പർ ലീഗ് ഫുട്ബോളിൽ ഇന്ന് ചെന്നൈയിൻ എഫ് സി ഒഡീഷ എഫ് സിയെ നേരിടും. ഒഡീഷ പോയിന്റ് പട്ടികയിൽ ഏഴാം സ്ഥാനത്തും ചെന്നൈയിൻ എട്ടാമതുമാണ്. പ്ലേ ഓഫ് സാധ്യത നിലനിർത്താൻ ഇരു ടീമുകൾക്കും ജയം അനിവാര്യം. ഖേലോ ഇന്ത്യ യൂത്ത് ഗെയിംസിൽ വനിതാ ബാഡ്മിന്റൺ സിംഗിൾസിൽ കേരളത്തിന്റെ പവിത്ര നവീൻ സെമിയിൽ പ്രവേശിച്ചു. ക്വാർട്ടർ ഫൈനലിൽ ആന്ധ്രാപ്രദേശ് താരത്തെയാണ് പവിത്ര പരാജയപ്പെടുത്തിയത്. 2027 ഏഷ്യൻ കപ്പിന് ആതിഥേയത്വം വഹിക്കാനുള്ള ശ്രമത്തിൽ സൗദി അറേബ്യയ്ക്ക് വിജയം. മനാമയിൽ നടന്ന 33-ാമത് എഫ് സി കോൺഗ്രസിലാണ് സൗദി അറേബ്യയുടെ ബിഡിന് അംഗീകാരം ലഭിച്ചത്. കോഴിക്കോട് പേരാമ്പ്രയിൽ പെട്രോൾ പമ്പ് തുടങ്ങാൻ പണപ്പിരിവ് നടത്തിയെന്ന് ആരോപണമുയർന്ന ബി ജെ പി മണ്ഡലം പ്രസിഡന്റ് കെ കെ രജീഷ് രാജിവെച്ചു. പെട്രോൾ പമ്പ് തുടങ്ങാൻ പാർട്ടി പ്രവർത്തകനായ പമ്പ് ഉടമയിൽ നിന്നും പണം വാങ്ങിയെന്ന ആരോപണം രജീഷിനെതിരെ ഉയർന്നിരുന്നു. ആരോപണങ്ങൾ രാജിക്കത്തിൽ നിഷേധിച്ചു. നെട്ടൂരിലെ പെറ്റ് ഷോപ്പിൽ നിന്ന് നായ്ക്കുട്ടിയെ മോഷ്ടിച്ച കേസിൽ പ്രതികളെ ഇന്ന് കോടതിയിൽ ഹാജരാക്കും. നായ്ക്കുട്ടിയെ കിട്ടിയതറിഞ്ഞുള്ള സന്തോഷത്തിൽ ഭക്ഷണവുമായി പെറ്റ് ഷോപ്പ് ഉടമ ബാസിത് പനങ്ങാട് പോലീസ് സ്റ്റേഷനിൽ എത്തി. നായ്ക്കുട്ടിയെ ഉടൻ വിട്ടുകിട്ടുമെന്ന പ്രതീക്ഷയിലാണ് ബാസിത്. യമൻ കോടതി നടപടികളെക്കുറിച്ച് യാതൊരു വിവരവും ലഭിച്ചിട്ടില്ലെന്ന് നിമിഷയുടെ അമ്മ മാതൃഭൂമി ന്യൂസിനോട്. മാധ്യമ വാർത്തകളിലൂടെയാണ് യമൻ കോടതി നടപടികളെക്കുറിച്ച് അറിഞ്ഞത്. ദയാധനം നൽകി മകളെ മോചിപ്പിക്കണമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. കേന്ദ്ര സർക്കാർ ഇടപെടലിനായി കാത്തിരിക്കുകയാണെന്നും പ്രേമകുമാരി മാതൃഭൂമി ന്യൂസിനോട്. രാജ്യത്ത് അഴിമതി വിരുദ്ധ നടപടികളുമായി യുക്രൈൻ. ശതകോടീശ്വരനായ ഇഹോർ കൊളമോസ്കി ഉൾപ്പെടെയുള്ള ഉന്നത വ്യക്തികൾക്കെതിരെ റെയ്ഡ് നടത്തി. അധികാര ദുർവിനിയോഗവും അഴിമതിയും ഇല്ലാതാക്കാൻ റെയ്ഡ് അനിവാര്യമാണെന്ന് പ്രസിഡന്റ് വ്ളാഡിമിർ സെലൻസ്കി പറഞ്ഞു. അസമിൽ വൻ ലഹരിവേട്ട. 7 കോടി രൂപ വില മതിക്കുന്ന ഹെറോയിൻ പോലീസ് പിടികൂടി. കൊല്ലം ബൈപ്പാസിൽ വാഹന അപകടത്തിൽ യുവാവ് മരിച്ചു. ചവറ കൊറ്റംകുളങ്ങര സ്വദേശി ഗോവിന്ദാണ് മരിച്ചത്. സ്കൂട്ടർ ലോറിക്കടിയിൽപ്പെട്ടായിരുന്നു അപകടം നടന്നത്. മാരകലഹരി മരുന്നായ MDMA ജില്ലയിൽ നിന്നും പുറത്താക്കിയ കാപ്പ പ്രതികൾ ഉൾപ്പെടെ 4 പേർ കോട്ടയത്ത് പിടിയിൽ. മണിമലയിലെ ലോഡ്ജിൽ നിന്നാണ് പ്രതികളെ പോലീസ് സാഹസികമായി അറസ്റ്റ് ചെയ്തത്. വാഹന പരിശോധനയ്ക്കിടെ SIയുടെ കൈക്ക് പരിക്കേറ്റ സംഭവത്തിൽ ബൈക്കിലുണ്ടായിരുന്ന ഒരാൾ കീഴടങ്ങി. ഫോർട്ട് കൊച്ചി സ്വദേശി ശ്യാമാണ് സ്റ്റേഷനിൽ കീഴടങ്ങിയത്. ഒപ്പമുണ്ടായിരുന്ന ആൾ ഒളിവിൽ. ഇവർ സഞ്ചരിച്ചിരുന്ന ബൈക്ക് പോലീസ് കസ്റ്റഡിയിലെടുത്തു. റോഡിലെ കുഴികൾ മൂലം അപകടങ്ങൾ തുടർക്കഥയായതോടെ റോഡ് നന്നാക്കി നാട്ടുകാർ. കോട്ടയം പാമ്പാടി 9-ാം മൈലിലാണ് സംഭവം. വേറിട്ട പ്രതിഷേധം സംഘടിപ്പിച്ച ശേഷമാണ് കോൺക്രീറ്റ് മിശ്രിതം ഉപയോഗിച്ച് നാട്ടുകാർ കുഴികൾ മൂടിയത്. സ്പൈനൽ മസ്കുലർ അട്രോഫി മൂലം ബുദ്ധിമുട്ടുന്ന കുഞ്ഞ് നിർവാണിന് സോഷ്യൽ മീഡിയ അക്കൌണ്ടിലൂടെ പിന്തുണയറിയിച്ച് പ്രണവ് മോഹൻലാലും. നിരവധി പേർ മോശം കമന്റുകളാണ് പോസ്റ്റിന് താഴെയിടുന്നത്. മകന്റെ ചികിത്സയ്ക്കായി ഇതുവരെ 25% പണം മാത്രമാണ് ലഭിച്ചതെന്നും കുഞ്ഞിനെ രക്ഷിക്കാനുള്ള ശ്രമങ്ങൾ നടത്തുമ്പോൾ ആളുകളുടെ ഇത്തരം സമീപനങ്ങൾ വേദനിപ്പിക്കുന്നുവെന്നും നിർവാണിന്റെ അച്ഛൻ സാരംഗ് മാതൃഭൂമി ന്യൂസിനോട് പറഞ്ഞു. പാർട്ടി പരിപാടിയിൽ പങ്കെടുക്കാത്തതിന് തൊഴിലുറപ്പ് ജോലി നിഷേധിച്ച പടിയൂർ കല്യാണ് പഞ്ചായത്തിനെതിരെ പ്രതിപക്ഷ സംഘടനകളുടെ പ്രതിഷേധം. പഞ്ചായത്ത് ഓഫീസിലേക്ക് മാർച്ച് നടത്തി. നാളെ BJPയുടെ നേതൃത്വത്തിലും മാർച്ച് പ്രഖ്യാപിച്ചിട്ടുണ്ട്. സെക്രട്ടേറിയറ്റ് ഉൾപ്പെടെയുള്ള വിവിധ സർക്കാർ ഓഫീസുകളിലായി 789,623 ഫയലുകൾ കെട്ടിക്കിടക്കുന്നു. തദ്ദേശ സ്വയംഭരണ വകുപ്പിലാണ് ഏറ്റവും കൂടുതൽ ഫയലുകൾ തീർപ്പാകാതെ കിടക്കുന്നത്. മുഖ്യമന്ത്രിയാണ് നിയമസഭയിൽ ഇക്കാര്യം വെളിപ്പെടുത്തിയത്. വിദ്യാർത്ഥികൾക്കായി ഓപ്പൺ ജിം സൌകര്യമൊരുക്കി കണ്ണൂർ കതിരൂർ വൊക്കേഷണൽ ഹയർ സെക്കൻഡറി സ്കൂൾ. സ്പീക്കർ എൻ ഷംസീർ MLAയുടെ പ്രാദേശിക വികസന ഫണ്ട് ഉപയോഗിച്ചായിരുന്നു നിർമ്മാണം. 12 ലക്ഷം രൂപയാണ് ആകെ ചെലവ്. ഫ്ലോട്ടിംഗ് റെസ്റ്റോറന്റിനായി കോഴിക്കോട് കടലുണ്ടിയിൽ പുഴ കയ്യേറി നിർമ്മാണ പ്രവർത്തനമെന്ന് പരാതി. പുഴയിലേക്ക് 5 മീറ്റർ മണ്ണിട്ട് നികത്തിയാണ് നിർമ്മാണം. കേരള ഇൻലാൻഡ് നാവിഗേഷൻ കോർപ്പറേഷന് കീഴിലാണ് റെസ്റ്റോറന്റ് നിർമ്മിക്കുന്നത്. പുഴ കയ്യേറിയിട്ടില്ലെന്നും നിയമവിധേയമായാണ് നിർമ്മാണം നടത്തുന്നതെന്നും ടൂറിസം വകുപ്പിന്റെ വിശദീകരണം. പയ്യന്നൂർ ഫണ്ട് വിവാദത്തിന് പരിഹാരം കണ്ടെത്താനാകാതെ CPM ജില്ലാ നേതൃത്വം. ആരോപണ വിധേയനായ TI മധുസൂദനൻ MLA പങ്കെടുക്കാത്ത യോഗത്തിൽ വിഷയം ചർച്ച ചെയ്യാനില്ലെന്ന് നിലപാടെടുത്ത് വി കുഞ്ഞികൃഷ്ണൻ. അനുനയ നീക്കം പാളിയതോടെ MLAയെ പങ്കെടുപ്പിച്ച് ഈ മാസം 5 വീണ്ടും യോഗം ചേരും. BBC ഡോക്യുമെന്ററി വിലക്കിയതിലൂടെ അത് കൂടുതൽ ആളുകളിലേക്ക് എത്താൻ വഴിയൊരുക്കിയെന്ന് പ്രശസ്ത ബോളിവുഡ് നടൻ നസറുദ്ദീൻ ഷാ. പ്രഥമ ഇന്റർനാഷണൽ ഫെസ്റ്റിവൽ ഓഫ് തിയേറ്റർ സ്കൂൾസ് ഉദ്ഘാടനം ചെയ്യാൻ തൃശൂരിലെത്തിയതായിരുന്നു അദ്ദേഹം. നാടകം തന്റെ ആദ്യ പ്രണയത്തെക്കാൾ വിലമതിക്കുന്നുവെന്നും നസറുദ്ദീൻ ഷാ. ബാഡ്മിന്റൺ ലോകകപ്പിനും ഒളിമ്പിക്സ് യോഗ്യതാ മത്സരത്തിനുമുള്ള പരിശീലനം തുടങ്ങിയെന്ന് PV സിന്ധു മാതൃഭൂമി ന്യൂസിനോട്. പരിക്കിന് ശേഷമുള്ള തിരിച്ചുവരവ് ആവേശകരമാണ്. കഴിഞ്ഞ 2 മത്സരങ്ങളും വിജയിക്കാനായില്ലെങ്കിലും ക്വാർട്ടറിൽ തിരിച്ചെത്താൻ
ക്ഷമിക്കണം, കോർട്ടിൽ തിരിച്ചെത്താൻ സാധിച്ചത് വലിയ ഭാഗ്യമെന്നും സിന്ധു പറഞ്ഞു. കാട്ടാനാക്രമണത്തിൽ മരണപ്പെട്ട വനംവകുപ്പ് വാച്ചർ ശക്തിവേലിന്റെ കുടുംബത്തിലെ ഇളയ മകൾക്ക് വനംവകുപ്പിൽ ജോലി നൽകുമെന്ന സർക്കാർ തീരുമാനത്തിൽ സന്തോഷമുണ്ടെന്ന് ശക്തിവേലിന്റെ അമ്മ ശാന്തി. അച്ഛന്റെ ഡിപ്പാർട്ട്മെന്റിൽ ജോലി ചെയ്ത് കുടുംബം നോക്കണം, അച്ഛന്റെ വേർപാടിനിടയിലും അതുമാത്രമാണ് തന്റെ സന്തോഷമെന്ന് മകൾ രാധികയെ പ്രതികരിച്ചു. തൃശൂർ കാണിപ്പയ്യൂരിൽ വ്യാജ കള്ളുണ്ടാക്കുന്നിടത്ത് എക്സൈസ് റെയ്ഡ്. കള്ളിൽ സ്പിരിറ്റ് കലക്കിയ ഷാപ്പ് ലൈസൻസി സുരേഷ് ബാബുവിനെ എക്സൈസ് അറസ്റ്റ് ചെയ്തു. സ്പിരിറ്റും സ്പിരിറ്റ് കലക്കിയ കള്ളും പിടിച്ചെടുത്തു. തൃശൂരിൽ വനിതാ എസ് ഐയുടെ കണ്ണിലേക്ക് മുളക് പൊടിയെറിഞ്ഞു. കോടതിയിൽ ബഹളം വെച്ചതിന് കസ്റ്റഡിയിലെടുത്ത സ്ത്രീയാണ് പോലീസ് ഉദ്യോഗസ്ഥരുടെ കണ്ണിൽ മുളക് പൊടിയെറിഞ്ഞത്. തൃശൂർ ഈസ്റ്റ് സ്റ്റേഷനിലെ വനിതാ എസ് ഐ ഗീതുമോൾ, എസ് ഐ സുദീപ് എന്നിവരുടെ കണ്ണിലേക്കാണ് വളപ്പായ സ്വദേശിനി സൗദാമിനി മുളക് പൊടിയെറിഞ്ഞത്. അട്ടപ്പാടി മധു കേസ് എസ് ഐക്ക് മധു നൽകിയ മൊഴി മരണമൊഴിയായി കണക്കാക്കണമെന്ന പ്രോസിക്യൂഷൻ ഹർജിയിൽ വിധി ഇന്ന്. മണ്ണാർക്കാട് എസ് സി എസ് ടി വിചാരണ കോടതിയാണ് വിധി പറയുക. പ്രതിഭാഗത്തിന്റെ സാക്ഷി വിസ്താരത്തിനിടെ എസ് ഐ പ്രസാദ് വർക്കിയെ വിസ്തരിച്ചപ്പോഴാണ് പ്രോസിക്യൂട്ടർ ആവശ്യമുന്നയിച്ചത്. ബാങ്ക് ലേലം ചെയ്ത കോൺഗ്രസ് വനിതാ നേതാവിന്റെ വീടും സ്ഥലവും ഏറ്റെടുക്കുന്നത് തടസ്സപ്പെടുത്താൻ സി പി എം ഡി വൈ എഫ് ഐ പ്രവർത്തകരുടെ ശ്രമം. പ്രതിഷേധ സാധ്യത നിലനിൽക്കെ പത്തനംതിട്ട നഗരസഭ മുൻ അധ്യക്ഷ അജീബയുടെ കുടുംബ സ്വത്തായിരുന്ന സ്ഥലവും കെട്ടിടവും അഭിഭാഷക കമ്മീഷൻ ഏറ്റെടുത്ത് കൈമാറി. എസ് എഫ് ഐ മുൻ നേതാവ് സി വി ജോസ് കൊല്ലപ്പെട്ട കേസിലെ പ്രതിയുടെ ഭാര്യയ്ക്കാണ് പാർട്ടിയും യുവജന സംഘടനയും രംഗത്തുവന്നത്. ബി എസ് എൻ എൽ സഹകരണ സംഘം തട്ടിപ്പിൽ വെള്ളായണി സ്വദേശി പ്രദീപ് കുമാർ അറസ്റ്റിൽ. കേസിലെ രണ്ടാം പ്രതിയായ പ്രദീപ് 200 കോടിയിലധികം രൂപയുടെ തട്ടിപ്പ് നടത്തിയെന്നാണ് കേസ്. യു എ പെട്രോൾ വില വർദ്ധിപ്പിച്ചതിനെ തുടർന്ന് അജ്മാനിൽ ടാക്സി യാത്രാ നിരക്ക് വർദ്ധിപ്പിച്ചു. കിലോമീറ്ററിന് 5 ഫീൽസിന്റെ വർധനയാണ് വരുത്തിയത്. പുതിയ നിരക്ക് പ്രാബല്യത്തിൽ വന്നതായി അജ്മാൻ ട്രാൻസ്പോർട്ട് അതോറിറ്റി. രാജ്യത്ത് ആവിഷ്കാര സ്വാതന്ത്ര്യം തന്നെ ഇല്ലാതായിരിക്കുന്നുവെന്ന് എം പി വാസുദേവൻ നായർ. ഭരണത്തിന്റെ ഊക്കിൽ എതിർ ശബ്ദങ്ങളെ ഇല്ലാതാക്കുന്നു, ഇതാണ് ഇറ്റാൻസി ജർമ്മനിയെ ഓർമ്മപ്പെടുത്തുന്നുവെന്നും എം ടി. നാലാമത് മാതൃഭൂമി അന്താരാഷ്ട്ര അക്ഷരോത്സവത്തിൽ മുഖ്യപ്രഭാഷണം നടത്തുകയായിരുന്നു അദ്ദേഹം. മിന്നൽ വാർത്ത പൂർണ്ണമാകുന്നു.